ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഹോം മെയ്ഡ് കുക്കിംഗ് ആൻഡ് ക്രാഫ്റ്റ്സ്. നാരങ്ങയും മല്ലിയിലേക്ക് എങ്ങനെ കേടുകൂടാതെ കുറേ നാളെങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം എന്നതിനെക്കുറിച്ചുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സ്പ്രിംഗ് ഓണിയനൊക്കെ മേടിച്ച് കഴിയുമ്പോൾ വാഷ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. വാഷ് ചെയ്യാതെയും വെള്ളം ഒട്ടും ഉണ്ടാകരുത്. വാഷ് ചെയ്യുകയാണെങ്കിൽ നല്ലവണ്ണം വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണം ടിഷ്യൂ പേപ്പർ വെക്കാം. എന്നിട്ട് അതിൽ കുറച്ച് എടുത്ത് ടിഷ്യൂ പേപ്പർ പൊതിയുക. ആദ്യം ഇതേപോലെ മടക്കി ചുരുട്ടിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ പുറത്ത് വേറൊരു ടിഷ്യൂ പേപ്പർ വെച്ച് അതിൽ വെച്ച് അങ്ങനെ തീരുവോളം ഇങ്ങനെ ചുരുട്ടിയെടുക്കാം. എന്നിട്ട് ഒരു പ്ലാസ്റ്റിക് റാപ്പിനുള്ളിൽ വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ ടിഷ്യൂ പേപ്പറിൽ വെക്കുമ്പോൾ വെള്ളമൊക്കെ എല്ലാം ഈ ടിഷ്യൂ പേപ്പർ വലിച്ചെടുക്കും. അപ്പോൾ കുറേ നാൾ കേടുകൂടാതിരിക്കും. നമ്മൾ വെറുതെ വെക്കുകയാണെങ്കിൽ വെള്ളമെല്ലാം വരുന്നു കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് വാടി തുടങ്ങും. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറേ നാൾ കേടുകൂടാതിരിക്കും. ആവശ്യമുള്ളപ്പോൾ അതിൽ നിന്ന് ആവശ്യത്തിനെടുത്തിട്ട് ബാക്കി ഇതേപോലെ തന്നെ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. നാരങ്ങ എങ്ങനെ സൂക്ഷിക്കണം നോക്കാം. അതിനായിട്ട് പേപ്പർ എടുത്തിട്ട് ഓരോ നാരങ്ങകളായിട്ട് ഓരോ പേപ്പറിൽ പൊതിഞ്ഞെടുക്കാം. പൊതിയണതിന് മുമ്പ് നാരങ്ങയിലുള്ള വെള്ളമെല്ലാം ഒരു തുണി വെച്ച് ഒപ്പിയെടുത്തതിന് ശേഷം വേണം പേപ്പറിൽ പൊതിയാൻ. ഇങ്ങനെ ഓരോ നാരങ്ങളായിട്ട് പൊതിഞ്ഞെടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴുള്ള ആ ഈർപ്പം മുഴുവൻ ഈ പേപ്പറിൽ വലിച്ചെടുക്കും. അങ്ങനെ നാരങ്ങ കേടുകൂടാതെ അധികം നാൾ നിൽക്കും. എന്നിട്ട് ഇതെല്ലാം ഒരു കവറിൽ പൊതിഞ്ഞ് ഫ്രിഡ്ജിൻ്റെ അടിയിലത്തെ ട്രെയിൽ വെക്കാവുന്നതാണ്. മല്ലിയില അതേപോലെ നനവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു ടിഷ്യൂ വെച്ച് ഒപ്പിയെടുത്ത് കേടുഭാഗമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കളഞ്ഞ് കുറേശ്ശെ വെച്ചിട്ട് ടിഷ്യൂവിൽ പൊതിഞ്ഞെടുക്കാം. അങ്ങനെ എന്തോരം മല്ലിയിലുണ്ടോ അതെല്ലാം കുറേശ്ശെ വെച്ച് പൊതിഞ്ഞ് റോൾ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വേറെ ടിഷ്യൂ വെച്ച് മല്ലിയില വെച്ച് അങ്ങനെ തീരുവോളം ഇങ്ങനെ പൊതിഞ്ഞെടുക്കാം. ഇങ്ങനെ ടിഷ്യൂവിൽ വെക്കുന്നത് കൊണ്ട് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ തന്നെ വലിച്ചെടുക്കും. അങ്ങനെ കുറേ നാൾ കേടുകൂടാതിരിക്കും. ടിഷ്യൂ പൊതിയുമ്പോൾ അധികം ടൈറ്റാക്കി പൊതിയണ്ട, ചെറിയൊരു ലൂസിൽ പൊതിഞ്ഞെടുക്കണം.